Hello friends, welcome to Travel Book. Friends, ഇതിൻ്റെ 7ാമത്തെ വീഡിയോ ആണ്. തൃപ്പരപ്പ് പോകാനാണ് പോകുന്നത്. ഇതിപ്പോൾ നെയ്യാറാണ്. ഞാൻ അതിൻ്റെ ആദ്യത്തെ വീഡിയോ നെയ്യാറിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തൃപ്പരപ്പ് പോവാം. ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ കാറിലാണ് തൃപ്പരപ്പ് പോകുന്നത്. നമുക്കപ്പോൾ ഇങ്ങോട്ട് പോയിട്ട് ഫ്രണ്ടിനൊക്കെ പരിചയപ്പെടാം. ഈ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ജീവിക്കുന്ന ഫ്രണ്ടാണ് നമ്മുടെ കൂടെ. ഉദയം കുളങ്ങരയൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ പോയിരിക്കാനുള്ള നല്ല പോലീസിനെടുക്കണം കാഴ്ച, ഇല്ലെങ്കിൽ പോലീസ് പിടിക്കും കാഴ്ച. പൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. പൊല്യൂഷനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവാണ്. നല്ല തിരക്കുണ്ട് ഉച്ചയ്ക്ക്. കളിക്കവെള്ള ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് റോഡിലാണ് ഇപ്പോൾ ബസ്സുകൾ മൊത്തം തിരിച്ചു വിടുന്നത്. അതിൻ്റെയാണ്. കളികൾ ഇപ്പം എത്തും, ഉടനെ എത്തും. ഉണ്ടായിരിക്കും പറ. ബസ് സ്റ്റാൻഡ് ഇല്ലാത്തോണ്ടല്ല, കേരള ബസ് അങ്ങോട്ട് കയറ്റാത്തോണ്ട്. അങ്ങനെയും പറയാം. പണി നടക്കല്ലേ, നീ അങ്ങനെ അപമാനിക്കാതെ. ബസ് തിരിച്ചിട്ട് അവിടെ കൊണ്ടിടും. പോയി ഇച്ചിരി സ്ഥലം തരൂ ചേട്ടാ. കോട്ടയം വട്ടിയെടുത്തോണ്ട് പോടാന്ന് പറയായിരുന്നു. ഇത് ഇവിടെയല്ലേ ബോർഡർ? ഇവിടെ അല്ലേ? ഇവിടെയാണ് കേരള ബോർഡർ. ഇവിടെ കാണത്തുള്ളൂ. നേരത്തെ ഒരു സംഭവം കളിക്കവിളை ചെക്ക് പോസ്റ്റ്. ഇതാണ് ബസ് സ്റ്റാൻഡ്. പണികാരക്കുന്നുണ്ടോ തോന്നുന്നു, എനിക്കറിയില്ല. ഇവിടെയാണ് ഒരാളെ വെടിവെച്ചു വന്നത്. മാർത്താണ്ഡ ഫ്ലൈ ഓവർ.
മുകളിൽ കൂടെ പോയാൽ മതിയായിരുന്നു, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ താഴെ കൂടെ പോവാം. ഇത് നമ്പർ പൈസ ഇട്ട് പിടിച്ചും പോയി നോക്കാം. ഇല്ല മാറില്ല. അപ്പം ഫ്രണ്ട്സ് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്ന് തൃപ്പരപ്പ് പോകുന്ന വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. ഒരു മട്ടി അവിടെ നമുക്ക് പോകുന്ന വഴിക്ക് ഓട്ടോ പോയിട്ടിട്ടേക്കാണ് താനെ വളഞ്ഞോളും. സ്കൂളാണ് ഞാൻ നെറ്റ് കഴിക്കുന്നു. പപ്സ് കഴിച്ചാലോ, നല്ല പപ്സും സമൂസൊക്കെ ഇരിക്കുന്നു. കഴിക്കാം. അപ്പോൾ നമ്മളവിടെ പപ്സ് കഴിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഓ, ഇന്ത്യൻ ബേക്കറിയോ എന്ത് പേര്? ഇന്ത്യൻ കേക്ക് ഷോപ്പ്. സമൂസ brunch of the day. Nandu badam milk. Then egg puffs. Next samosa. പപ്സും സമൂസയൊക്കെ കഴിച്ചിട്ട് അവിടെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. എന്താ ലഡു മേടിച്ചിട്ടുണ്ട്. ഈ ആൻറ്റി മലയാളി ആൻറ്റി ആയിരുന്നു കേട്ടോ. ആൻറ്റി ഇതാ ഇവിടെ പാക്കൊക്കെ ചെയ്ത് സെല്ലോ ടൈപ്പ് ഒട്ടിച്ച് തന്നു, തേച്ചു. ഇനിയിപ്പോൾ ഇതിവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ, ഇതിനകത്ത് വെച്ചിരിക്കാം. സമൂസ എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി, അടിപൊളി. ട്രിവാൻഡ്രത്ത് കിട്ടുന്നതിനും കാട്ടിക്കൊള്ളായിരുന്നു. കൊള്ളായിരുന്നു. പക്ഷെ ഒരു തമിഴ് ടേസ്റ്റുള്ള സമൂസയും പപ്സും നല്ലതായിരുന്നു. പിന്നെ ബദാം മിൽക്ക്. തമിഴ് ടേസ്റ്റ് ഒന്ന് ഉദ്ദേശിക്കുന്നത് തമിഴ് ടേസ്റ്റിലും മറ്റേ ഇത് ഗ്രീൻസ് ഉണ്ടല്ലോ, പുതിനയില മല്ലിയില പോലത്തെ സാധനങ്ങൾ വലിച്ചു വാരിയിടുന്നത് തമിഴ്നാട് ടേസ്റ്റ്, അത് കുറച്ചിടുന്നത് കേരള. റോഡൊക്കെ നല്ലതാണ്. ഇനി 1.4 കിലോമീറ്റേഴ്സ് ഉണ്ട്. എടുത്തിട്ട് കുളിച്ച് മടുത്തതായിരിക്കും. റോഡും മോശമാണ്. സുരഭി ഗാർഡൻസ് ലോഡ്ജ് ബോട്ട് ക്ലബ് ഇതാ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. തിരക്കില്ല ഗായ്സ്. ഓപ്പൺ ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഓപ്പൺ അല്ലെങ്കിൽ കഴിഞ്ഞു. ഇല്ല, അതാണ് ഇവിടെ ഇവിടെ വഴി ആർപ്പിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് കാണാം. ഇന്ന് അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാറിൽ താഴെ പോയി കാണാം. അതൊന്നും നടക്കുമെന്ന് തോന്നുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇത് അതുവഴിയാണ് ഉള്ളിലോട്ട് പോകുന്നത്. ക്ലോസ്ഡാണ്. ക്ലോസ്ഡാണ്. ഇവിടെ നല്ല
അപ്പോൾ നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞ് അവിടെ താഴെ ഇവിടെ വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് പോയി നോക്കാം. ഇവിടെ ക്ലോസ്ഡാണ്, നാൻട്രി, ഫുൾ വെള്ളം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് വ്യൂ പോയിന്റ് കാണാൻ പോവാണ്. ഇവിടെ അവിടെ വ്യൂ പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ പോട്ടെ, ഏതെങ്കിലും പോയിട്ട് വ്യൂ കാണാമായിരിക്കും. ഈ സൈഡിൽ നിന്നല്ലേ വെള്ളം വരുന്നത്. അപ്പോൾ ഇവിടെ വേറെ വഴിയില്ല. ഇതാണ് അവിടെ നിന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ്. ഇതോ അവിടെ കാണുന്നതാണ് തൃപ്പരപ്പ്. വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. നല്ല സ്പീഡുണ്ട്. അപ്പം അതുപോലെ തന്നെ തൃപ്പരപ്പും ക്ലോസ്ഡ് ആയിരുന്നു. റൈറ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് തിരിച്ചു പോകണം. ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. വല്ല പറയണ്ട. അതാണ്, ആരെങ്കിലും ഒക്കെ കണ്ടാൽ മതി.